എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടൊരു മീൻ പൊരിച്ചതാണ്. അതിനെടുത്തിരിക്കുന്നത് നമ്മൾ ചൂര കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 കരണ്ടി എണ്ണ. ഇതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണിത്. അപ്പോൾ മിക്സിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അടുപ്പത്തേക്ക് ചട്ടി വെച്ച് ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക, കരിയാൻ പാടില്ല. മീനൊന്ന് നന്നായിട്ട് മുരിഞ്ഞ് വരുമ്പോഴത്തേക്ക് അടുത്ത വശം ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ ആ വെളുത്തുള്ളിയെയും ഇഞ്ചിയെയും കുരുമുളകിൻ്റെയൊക്കെ നല്ല ഫ്ലേവർ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് കോരി റെഡിയാക്കി എടുക്കാം. അത്യാവശ്യം ഡെക്കറേഷനൊക്കെ ചെയ്ത് കഴിച്ച് നോക്കി, നല്ല അടാറ് ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.